ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഹോം റെമഡീസാണ് പറയുന്നത്. നമുക്ക് ചുമയൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ചുമയൊക്കെ വരുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കഫ് സിറപ്പാണ്. അപ്പോൾ നമുക്ക് വരണ്ട ചുമയൊക്കെ വരുന്ന സമയത്ത്, തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. കുട്ടികൾക്ക് ഒരു തവണ കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ രണ്ട് ടൈപ്പ് കഫ് സിറപ്പ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 5-6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെ ചതക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. മിക്സിയിൽ അരച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ കിട്ടും. പിന്നെ ഇങ്ങനത്തെ മരുന്നുകളൊക്കെ നമ്മൾ പൊതുവേ ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ലോണം ചതുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നവർ, നീരെടുക്കാതെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇനിയൊരു സംഭവം കൂടെ മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നവരാണ് ഏറ്റവും നല്ലതാണ്. ചെറിയുള്ളി മുഴുവനായിട്ട് എടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുഴുവനായിട്ട് അങ്ങനെ ചതച്ച് കഴിക്കുന്നതൊക്കെ നല്ല തൊണ്ടവേദനയൊക്കെ മാറാൻ. അപ്പോൾ ഇത് ചിലർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ ആ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് നീരെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചെറിയുള്ളിയുടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറുതേൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന തേനാണെങ്കിൽ വളരെ നല്ലതാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ മായം ചേർക്കും എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ കറക്റ്റ് തേനൊന്നും അല്ല നമുക്ക് കിട്ടാം. അപ്പോൾ ഈ ഒരു തേനും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഫ് സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് 1 ടീസ്പൂൺ തന്നെ കുടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടി. വരണ്ട ചുമക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടിയിട്ട് കൊടുത്താൽ മതി. പിന്നെ വലിയവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയുള്ളി അതുപോലെ കഴിക്കാൻ പറ്റുമെങ്കിൽ നീരെടുക്കാതെ തേനും അതുകൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചാലും മതി. ഇനി നമുക്കിത് ചുമക്കന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു കഫ് സിറപ്പ് തയ്യാറാക്കാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ 1 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത കുരുമുളകാണ് കേട്ടോ. കുരുമുളക് പൊടി ചേർക്കാൻ പാടില്ല. മുഴുവൻ കുരുമുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന സാധാ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് എപ്പോഴും മുഴുവനായിട്ടുള്ള എടുത്തിട്ട് ചതച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു 1/2 ഗ്ലാസ് ആവുന്നത്, നമ്മൾ 1 ഗ്ലാസ് വെള്ളം എടുത്തെങ്കിൽ നേർ പകുതി ആവുന്ന വരെ ഒന്ന് നല്ലോണം വറ്റിച്ചെടുക്കുക. അപ്പോൾ അപ്പോഴേക്കും നല്ലൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ടാവും, നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. നേർ പകുതി ആക്കിയിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിതാ നേരെ പകുതിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വറ്റിയിട്ട് നല്ലൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് തീരെ മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുടിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി കേട്ടോ, പഞ്ചസാര ചേർക്കാതെ. അപ്പോൾ ഞാൻ ജസ്റ്റ് പഞ്ചസാര എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് വേണ്ട ശർക്കരയുടെ ഒരു പീസാണെങ്കിൽ അത്, അല്ലെങ്കിൽ കൽക്കണ്ടം, എന്താ നിങ്ങൾക്ക് മധുരത്തിന് എന്താണ് വേണ്ടത് അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കരുത്, കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒരു കുരുമുളകിൻ്റെയും ചായപ്പൊടിയുടെ ആ ഒരു വേസ്റ്റൊക്കെ എല്ലാവർക്കും ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കഫ് സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതും നല്ല നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കഫ് സിറപ്പാണ് കേട്ടോ. ഈ ഒരു വരണ്ട ചുമയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. 1-2 പ്രാവശ്യം 2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ചുമയും തൊണ്ടവേദനയൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും മരുന്ന് വാങ്ങി കഴിക്കുന്നതിന് പകരം ഈ ഒരു 2 കഫ് സിറപ്പ് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ എല്ലാവരും റിസൾട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.